ഇനി ഈ ഡോഗ് പ്രൊഡക്റ്റുകളുടെ വിവിധങ്ങളായ സ്പെഷ്യൽ കേസുകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് അപ്പോൾ അതിൽ ആദ്യമായിട്ട് നമ്മൾ എ ഡോട്ട് ബി എന്താണ് എന്നുള്ളതിൻ്റെ ഡെഫിനേഷൻ എഴുതി വെക്കണം ഇത് ഏത് സന്ദർഭത്തിൽ വിളിച്ചു ചോദിച്ചാലും പറയാൻ നിങ്ങൾ സന്നദ്ധരായിരിക്കണം കൃത്യമായി അറിഞ്ഞിരിക്കണം ഇതിൻ്റെ ഇക്വേഷൻ എ ഡോട്ട് ബി എന്നുള്ളത് മോഡുലസ് ഓഫ് എ ഇൻറ്റു മോഡുലസ് ഓഫ് ബി ഇൻറ്റു കോസ് തീറ്റ എന്നുള്ളതാണ് എന്നുള്ളത് എപ്പോൾ ചോദിച്ചാലും നിങ്ങൾ പറയാൻ കേപ്പബിൾ ആയിരിക്കണം ഇനി ഇതിൻ്റെ സ്പെഷ്യൽ കേസ് ഒന്ന് ഫസ്റ്റത്തെ കേസ് എ പാരലൽ ടു ബി എയും ബിയും പാരലൽ ആണെന്ന് കരുതുക അതായത് ഒരു വെക്ടർ ഇങ്ങനെയാണ് മറ്റേ വെക്ടർ അതേ ഡിറക്ഷനിലാണ് അപ്പോൾ ഇത് വെക്ടർ എ വലുത് വെക്ടർ എ ആണെന്ന് കരുതിക്കോളൂ ചെറുത് വെക്ടർ ബി ആണെന്ന് കരുതിക്കോളൂ രണ്ടും ഒരേ ഡിറക്ഷനിലാണ് അപ്പോൾ അവർ തമ്മിൽ മേക്ക് ചെയ്യുന്ന ആംഗിൾ എത്രയായിരിക്കും ആംഗിൾ എന്നുള്ളത് സീറോ ആയിരിക്കും ആംഗിൾ സീറോ ആയിരിക്കും അപ്പോൾ ഈ കേസിൽ രണ്ട് വെക്ടേഴ്സുകളുടെ ഡോട്ട് പ്രൊഡക്റ്റ് ഈ കേസിൽ എന്താണ് എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത് എ ഡോട്ട് ബി ഈക്വൽ ടു എങ്ങനെയാണ് വരിക മക്കളെ മോഡുലസ് ഓഫ് എ ഇൻറ്റു മോഡുലസ് ഓഫ് ബി ഇൻറ്റു കോസ് സീറോ എന്നാണ് വരിക കോസ് സീറോയുടെ വാല്യൂ എത്രയാണ് കോസ് സീറോയുടെ വാല്യൂ വൺ ആണ് അപ്പോൾ അതുകൊണ്ട് നമുക്കിത് എഴുതാം എങ്ങനെ എഴുതാം മോഡുലസ് ഓഫ് എ ഇൻറ്റു മോഡുലസ് ഓഫ് ബി എന്നുള്ളത് ആയിരിക്കും ആൻഡ് ദിസ് ഇസ് ദ മാക്സിമം വാല്യൂ നിങ്ങൾ ആലോചിക്കുക രണ്ട് വെക്ടേഴ്സുകൾ ഒരേ ഡിറക്ഷനിലാണെങ്കിൽ മാത്രം അതിനെ വിളിക്കുക പാരലൽ വെക്ടേഴ്സ് എന്നാണ് അപ്പോൾ രണ്ട് വെക്ടേഴ്സുകൾ ഒരേ ഡിറക്ഷനിലാണെങ്കിൽ ഇതിനെ വിളിക്കുന്ന മറ്റൊരു പേര് കൊലീനിയർ എന്നാണ് കേട്ടോ കൊലീനിയർ കോലീനിയർ എന്നുള്ള രീതിയിൽ കൊലീനിയർ ഡബിൾ എൽ വരെ ചിലർ ഡബിൾ എൽ ഉണ്ടെന്ന് തോന്നുന്നു കൊലീനിയർ വെക്ടേഴ്സ് എന്നാണ് പറയുക കോലീനിയർ വെക്ടേഴ്സ് കൊലീനിയർ വെക്ടേഴ്സ് ഡബിൾ എൽ ഇല്ല കോലീനിയർ വെക്ടർ അപ്പോൾ രണ്ട് വെക്ടേഴ്സുകൾ കൊലീനിയർ ആണെങ്കിൽ അല്ലെങ്കിൽ പാരലൽ ആണെങ്കിൽ അവർ തമ്മിലുള്ള ഡോട്ട് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് മാഗ്നിറ്റ്യൂഡുകളുടെ പ്രൊഡക്റ്റ് ആയിരിക്കും ഓക്കെ രണ്ട് വെക്ടേഴ്സുകൾ ഡോട്ട് പ്രൊഡക്റ്റ് സോറി രണ്ട് വെക്ടേഴ്സുകൾ പാരലൽ ആണെങ്കിൽ അവരുടെ ഡോട്ട് പ്രൊഡക്റ്റ് എന്നുള്ളത് അതിൻ്റെ മാഗ്നിറ്റ്യൂഡുകളുടെ പ്രൊഡക്റ്റിന് ഈക്വൽ ആയിരിക്കും ഇതാണ് ഡോട്ട് പ്രൊഡക്റ്റിൻ്റെ സന്ദർഭം ഇങ്ങനെ വരുന്ന കേസിൽ ഇനി രണ്ടാമത്തെ കേസ് അതായത് വെക്ടർ എ എന്നുള്ളത് വെക്ടർ ബി എന്നുള്ളതിന് പെർപെൻഡിക്കുലർ ആണ് വെക്ടർ എയും വെക്ടർ ബിയും പെർപെൻഡിക്കുലർ ആണെന്ന് കരുതുക അപ്പോൾ തീറ്റയുടെ വാല്യൂ എത്രയായിരിക്കും ദ വാല്യൂ ഓഫ് തീറ്റ ഇസ് ഈക്വൽ ടു 90 ഡിഗ്രി അപ്പോൾ എ ഡോട്ട് ബി എന്നുള്ളത് എങ്ങനെ എഴുതാം എ ഡോട്ട് ബി ഇൻ ദിസ് കേസ് ഇസ് ഈക്വൽ ടു നമുക്ക് എങ്ങനെ എഴുതാം മോഡുലസ് ഓഫ് എ ഇൻറ്റു മോഡുലസ് ഓഫ് ബി ഇൻറ്റു കോസ് 90 എന്ന് വരും വാട്ട് ഇസ് ദ വാല്യൂ ഓഫ് കോസ് 90 കോസ് 90 സീറോ ആണ് അപ്പോൾ മോഡുലസ് ഓഫ് എ ഇൻറ്റു മോഡുലസ് ഓഫ് ബി ഇൻറ്റു സീറോ എന്ന് ചെയ്ത് കഴിഞ്ഞാൽ ആൻഡ് ദിസ് ഇസ് ഈക്വൽ ടു സീറോ ഞാൻ പറഞ്ഞു രണ്ട് വെക്ടേഴ്സുകൾ പാരലൽ ആണെങ്കിൽ അതിനെ കൊലീനിയർ എന്നാണ് മാക്സിൽ പറയാറുള്ളത് രണ്ട് വെക്ടേഴ്സുകൾ പെർപെൻഡിക്കുലർ ആണെങ്കിൽ അതിനെ വിളിക്കുന്ന പേര് ഓർത്തോഗണൽ എന്നാണ് ഓർത്തോഗണൽ ഒരു വാക്കുകളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിരിക്കണം നന്നായിരിക്കും സോ രണ്ട് വെക്ടേഴ്സ് പെർപെൻഡിക്കുലർ മ്യൂച്വലി പെർപെൻഡിക്കുലർ ആണെങ്കിൽ മ്യൂച്വലി പെർപെൻഡിക്കുലർ ആണെങ്കിൽ അവരെ വിളിക്കുന്ന പേര് ഓർത്തോഗണൽ എന്നാണ് ആ സമയത്ത് ഡോട്ട് പ്രൊഡക്റ്റ് സീറോ ആകുന്നു എങ്ങനെയാണ് പറയുക ഡോട്ട് പ്രൊഡക്റ്റ് വാനിഷസ് ഡോട്ട് പ്രൊഡക്റ്റ് വാനിഷ് ചെയ്യുന്നു പറഞ്ഞാൽ ഡോട്ട് പ്രൊഡക്റ്റ് ഇസ് ഈക്വൽ ടു സീറോ അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും രണ്ട് വെക്ടർ എടുത്ത് നിങ്ങൾ ഡോട്ട് പ്രൊഡക്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സീറോ കിട്ടിയെങ്കിൽ ആ രണ്ട് വെക്ടേഴ്സുകൾ പെർപെൻഡിക്കുലർ ആയിരിക്കും തിരിച്ചും പറയാം അതായത് രണ്ട് വെക്ടേഴ്സുകൾ പെർപെൻഡിക്കുലർ ആണെങ്കിൽ അതിൻ്റെ ഡോട്ട് പ്രൊഡക്റ്റ് സീറോ ആയിരിക്കും രണ്ട് വെക്ടേഴ്സുകളുടെ ഡോട്ട് പ്രൊഡക്റ്റ് സീറോ ആണെങ്കിൽ അത് എന്തായിരിക്കും ഈ പറയുന്ന പോലെ പെർപെൻഡിക്കുലർ ആയിരിക്കും അപ്പം ഞാനത് മാത്തമാറ്റിക്കലി എഴുതുകയാണ് അല്ലെങ്കിൽ വേർഡ്സിൽ എഴുതുകയാണ് ഇഫ് എ ഡോട്ട് ബി ഈക്വൾ ടു സീറോ ഇഫ് എ ഡോട്ട് ബി ഈക്വൽ ടു സീറോ ദെൻ ഇറ്റ് ഇംപ്ലൈസ് ദാറ്റ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ശരിയാണ് എ പെർപെൻഡിക്കുലർ ടു ബി മനസ്സിലായോ എ ഡോട്ട് ബി സീറോ ആണെങ്കിൽ എ പെർപെൻഡിക്കുലർ ടു ബി ആയിരിക്കും തിരിച്ചിട്ട് ഇഫ് എ ഈസ് പെർപെൻഡിക്കുലർ ടു ബി ദെൻ എ ഡോട്ട് ബി ഷുഡ് ബി സീറോ അതിനെ ഇഫ് ആൻഡ് ഓൺലി എഫ് കണ്ടീഷൻ എന്നാണ് പറയുക ഇഫ് ആൻഡ് ഓൺലി ഇഫ് കണ്ടീഷൻ ഇത് ശരിയാണെങ്കിൽ ഇത് ശരിയാണ് ഇത് ശരിയാണെങ്കിൽ അതും ശരിയാണ് അല്ലെങ്കിൽ ഇതിനെ പറയുന്ന മറ്റൊരു പേര് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞതുപോലെ ഓർത്തോഗണലാണ് എ ഡോട്ട് ബി സീറോ ആണെങ്കിൽ ഡോട്ട് പ്രൊഡക്റ്റ് വാനിഷ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഓർത്തോഗണൽ ആയിരിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ രണ്ട് സ്പെഷ്യൽ കേസുകളായിട്ട് നമുക്ക് പറയാറുള്ളത് അപ്പോൾ ഇത് പറയാൻ വേണ്ടിയിട്ട് നോക്കൂ പാരലലായിട്ട് വരുന്ന ഈ സന്ദർഭം ഒന്നും കൂടെ നമുക്ക് വ്യക്തമാക്കാം നമുക്ക് യൂണിറ്റ് വെക്ടറുകളെ ഓർമ്മയുണ്ടോ യൂണിറ്റ് വെക്ടേഴ്സ് ഐ ഡോട്ട് ഐ ക്യാപ് ജെ ക്യാപ് കെ ക്യാപ് ഇപ്പോൾ നോക്കൂ ഐ ക്യാപ് ഒരു വെക്ടറാണ് ജെ ക്യാപ് മറ്റൊരു യൂണിറ്റ് വെക്ടറാണ് കെ ക്യാപ്
നിങ്ങൾ നോക്കൂ, വാട്ട് ഇസ് ഐ ക്യാപ്, ഡോട്ട് ഐ ക്യാപ്. ഇത് ചെയ്താൽ എന്താ കിട്ടുക നോക്കുക, ഐ ക്യാപ്, ഡോട്ട് ഐ ക്യാപ്. അത് ചെയ്താൽ കിട്ടുന്നത് മോഡുലസ് ഓഫ് ഐ ക്യാപ് ഫസ്റ്റത്തെ വെക്ടർ, രണ്ടാമത്തെ വെക്ടർ മോഡുലസ് ഓഫ് ഐ ക്യാപ് ഇൻറ്റു കൊസൈൻ ഓഫ് ആംഗിൾ ബിറ്റ്വീൻ ഐ ആൻഡ് ഐ. രണ്ടും ഒരേ ഡിറക്ഷനിലുള്ള വെക്ടർ അല്ലേ, അപ്പം മേക്ക് ചെയ്യുന്ന ആംഗിൾ എത്രയായിരിക്കും, സീറോ. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരു വെക്ടറിന് അതുകൊണ്ട് തന്നെയാണ് ഡോട്ട് ചെയ്യുന്നത്, ഐ ക്യാപ്, ഡോട്ട് ഐ ക്യാപ്. അപ്പോൾ ഒരു വെക്ടറിന് അതുകൊണ്ട് തന്നെ ഡോട്ട് ചെയ്യുമ്പം മോഡുലസ് ഓഫ് ഐ ക്യാപ്, മോഡുലസ് ഓഫ് ഐ ക്യാപ് ഇൻറ്റു കോ സീറോ. അപ്പം നിങ്ങൾക്കറിയാം മോഡുലസ് ഓഫ് ഐ ക്യാപ്പ് എന്നുള്ളത് വൺ ആണ്, മോഡുലസ് ഓഫ് ഐ ക്യാപ്പ് ഇതും വൺ ആണ്, കോസീറോയുടെ വാല്യൂ വൺ ആണ്. അപ്പം നമുക്ക് ചെയ്യുമ്പോൾ ഐ ക്യാപ്, ഡോട്ട് ഐ ക്യാപ് എന്നുള്ളത് വൺ എന്ന് കിട്ടുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യാം ജെ ഡോട്ട് ജെ, ജെ ക്യാപ്പ്, ഡോട്ട് ജെ ക്യാപ്. ഇത് നിങ്ങൾ ചെയ്തു നോക്കൂ, യു ക്യാൻ സി വൺ. നിങ്ങൾ നോക്കൂ കെ ക്യാപ്പ്, ഡോട്ട് കെ ക്യാപ്പ്. ഇത് ചെയ്താൽ നിങ്ങൾക്ക് എത്ര കിട്ടുക, വൺ. അപ്പം ഞാനിപ്പോൾ എഴുതിയ ഈ റിസൾട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഐ ക്യാപ്പ് ഐ ക്യാപ്പ് ഡോട്ട് ഐ ക്യാപ്പ് വൺ ആണ്, ജെ ക്യാപ്പ് ഡോട്ട് ജെ ക്യാപ്പ് വൺ ആണ്, കെ ക്യാപ്പ് ഡോട്ട് കെ ക്യാപ്പ് എന്നുള്ളത് വൺ ആണ്. ഇതെപ്പോഴും ഐഡൻറ്റിറ്റിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒന്ന് ചെയ്ത് കാണിച്ചു തന്നു, ഐ ഡോട്ട് ഐ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് കിട്ടുക, ദാറ്റ്സ് വൺ. അതുപോലെ തന്നെ ജെ ക്യാപ്പ് ഡോട്ട് ജെ ക്യാപ്പ് ആണെങ്കിലും കെ ക്യാപ്പ് ഡോട്ട് കെ ക്യാപ്പ് ആണെങ്കിലും ഇത് തന്നെയാണ് കിട്ടുന്നത്. പെർപെൻഡിക്കുലർ ആവുന്നൊരു കേസ് വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഫോർ എക്സാമ്പിൾ ഐ ക്യാപ്പ് ഡോട്ട് ജെ ക്യാപ്പ്, ഐയും ജെയും കൺസിഡർ ചെയ്യാം. നിങ്ങൾക്കറിയാം ഐ എന്ന് പറയുന്നത് യൂണിറ്റ് വെക്ടർ ഇൻ ദ എക്സ് ഡിറക്ഷൻ, ജെ എന്ന് പറയുന്നത് യൂണിറ്റ് വെക്ടർ ഇൻ ദ വൈ ഡിറക്ഷൻ. അപ്പോൾ അത് പെർപെൻഡിക്കുലർ ആണ് ആ രണ്ട് യൂണിറ്റ് വെക്ടേഴ്സുകൾ. അപ്പോൾ ദിസ് ഇസ് ഈക്വൽ ടു മോഡുലസ് ഓഫ് ഐ ക്യാപ് ഇൻറ്റു മോഡുലസ് ഓഫ് ജെ ക്യാപ് ഇൻറ്റു കോസ് ആംഗിൾ ബിറ്റ്വീൻ ഐ ക്യാപ്പ് ആൻഡ് ജെ ക്യാപ്പ്. അത് എത്രയാണ്, 90 degrees ആണ് വരുന്നത്. ഇത് വൺ ആണ്, ഇത് വൺ ആണ്, കോസ് 90 എന്ന് പറയുന്നത് സീറോ ആണ്, യു വിൽ ഗെറ്റ് സീറോ. അപ്പോൾ ഐ ഡോട്ട് ഐ വൺ ആണ്, പക്ഷെ ഐ ഡോട്ട് ജെ എന്നുള്ളത് എന്താണ്, സീറോ ആണ്. അപ്പോൾ നമുക്കതുപോലെ ചെയ്യാം, ഐ ഡോട്ട് ജെ എന്നുള്ളത്, അതുപോലെ തന്നെ ജെ ഡോട്ട് ഐ എന്നുള്ളത്, ജെ ഡോട്ട് ഐ, ഐ ഡോട്ട് ജെ എന്ന് പറയുന്നതും ജെ ഡോട്ട് ഐ എന്ന് പറയുന്നത് ഒന്ന് തന്നെയാണ്, ബിക്കോസ് എ ഡോട്ട് ബി ഈക്വൽ ടു ബി ഡോട്ട് എ, സീറോ ആയിരിക്കും കിട്ടുക. അതുപോലെ തന്നെ ഐ ഡോട്ട് കെ, ഐയും കെയും യൂണിറ്റ് വെക്ടർ ഇൻ ദ എക്സ് ഡിറക്ഷൻ, യൂണിറ്റ് വെക്ടർ ഇൻ ദ സെഡ് ഡിറക്ഷൻ, അത് രണ്ടും പെർപെൻഡിക്കുലർ ആണ്. ആൻഡ് ദിസ് ഇസ് ഈക്വൽ ടു കെ ഡോട്ട് ഐ, കെ ഡോട്ട് ഐ, ദിസ് ഇസ് ഈക്വൽ ടു സീറോ. ഐ ഡോട്ട് കെ എന്ന് പറയുന്നതും കെ ഡോട്ട് ഐ എന്ന് പറയുന്നതും സീറോ ആയിരിക്കും. ലാസ്റ്റ് കെ ഡോട്ട് ജെ യൂണിറ്റ് വെക്ടർ ഇൻ ദ സെഡ് ഡിറക്ഷൻ ഡോട്ട് വിത്ത് യൂണിറ്റ് വെക്ടർ ഇൻ ദ വൈ ഡിറക്ഷൻ, സെഡിലും വൈയിലുമുള്ള യൂണിറ്റ് വെക്ടേഴ്സിൻ്റെ ഡോട്ട്. ദിസ് ഇസ് ഈക്വൽ ടു ജെ ഡോട്ട് കെ ആൻഡ് ദിസ് ഇസ് ഈക്വൽ ടു സീറോ. അപ്പം പഠിക്കാൻ എളുപ്പമാണ്, ഐ ഡോട്ട് ഐ വൺ, ജെ ഡോട്ട് ജെ വൺ, കെ ഡോട്ട് കെ വൺ, ബാക്കിയുള്ള എല്ലാ ഡോട്ടുകളും സീറോ. അതായത് ഐ ഡോട്ട് ജെ, ജെ ഡോട്ട് ഐ, ഐ ഡോട്ട് കെ, കെ ഡോട്ട് ഐ, കെ ഡോട്ട് ജെ, ജെ ഡോട്ട് കെ തുടങ്ങിയിട്ടുള്ള മറ്റുള്ള എല്ലാ ഡോട്ട് പ്രൊഡക്റ്റുകളും സീറോ ആണ്. കാരണം ഐ ജെ കെ എന്ന് പറയുന്നത് യൂണിറ്റ് വെക്ടേഴ്സ് അലോങ് എക്സ്, വൈ ആൻഡ് സെഡ് ഡിറക്ഷൻ. അപ്പോൾ എക്സ് വൈ സെഡ് ഡിറക്ഷനിലുള്ള യൂണിറ്റ് വെക്ടേഴ്സ് ആണ് ഐയും ജെയും കെയും. അവർ മ്യൂച്വലി പെർപെൻഡിക്കുലർ ആണ്, അല്ലെങ്കിൽ അവർ മ്യൂച്വലി ഓർത്തോഗണലാണ്. മ്യൂച്വലി പെർപെൻഡിക്കുലർ അഥവാ മ്യൂച്വലി ഓർത്തോഗണലാണ്. അപ്പോൾ ഈ ഓർത്തോഗണൽ വെക്ടേഴ്സ് തമ്മിൽ ഡോട്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഡോട്ട് പ്രൊഡക്റ്റ് എടുത്തു കഴിഞ്ഞാൽ, കണ്ടുവാ ഓർത്തോഗണൽ വെക്ടേഴ്സ് തമ്മിൽ ഡോട്ട് പ്രൊഡക്റ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സീറോ എന്നാണ് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഐ ഡോട്ട് ജെയും ജെ ഡോട്ട് ഐയും സീറോ ആയിപ്പോയത്, ഐ ഡോട്ട് കെയും കെ ഡോട്ട് ഐയും സീറോ ആയിപ്പോയത്, ഐ ഡോട്ട് ജെ ഡോട്ട് കെയും കെ ഡോട്ട് ജെയും സീറോ ആയിപ്പോയത്. അവർ മ്യൂച്വലി പെർപെൻഡിക്കുലർ ആണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു യൂണിറ്റ് വെക്ടറിനെ അതുകൊണ്ട് തന്നെ ഡോട്ട് ചെയ്താൽ വൺ ആണ് കിട്ടുക. കണ്ടു, ഐ ഡോട്ട് ഐ വൺ, ജെ ഡോട്ട് ജെ വൺ, കെ ഡോട്ട് കെ വൺ. അപ്പോൾ ഒരു യൂണിറ്റ് വെക്ടറിനെ അതുകൊണ്ട് തന്നെ ഡോട്ട് ചെയ്ത് കഴിഞ്ഞാൽ വൺ ആണ് കിട്ടുക. വേറൊരു കാര്യം, ഒരു വെക്ടറിനെ അതുകൊണ്ട് തന്നെ ഡോട്ട് ചെയ്താലോ, വാട്ട് ഇസ് എ ഡോട്ട് എ, വാട്ട് ഇസ് എ ഡോട്ട് എ, ഒരു വെക്ടറിനെ അതുകൊണ്ട് തന്നെ ഡോട്ട് ചെയ്യുക. ഞാൻ ഇത് പറയുന്നതിന് മുമ്പ് ഇത് പറയണമായിരുന്നു, ഞാൻ യൂണിറ്റ് വെക്ടറിലേക്ക് നേരിട്ട് കടന്നു, സോറി. അപ്പോൾ നോക്കൂ, ഒരു വെക്ടറിനെ അതുകൊണ്ട് തന്നെ ഡോട്ട് ചെയ്യുക. ഒരു വെക്ടർ അതുമായി മേക്ക് ചെയ്യുന്ന ആംഗിൾ സീറോ ആണ്, ഒരു വെക്ടർ അതുകൊണ്ട് അതുമായിട്ട് ഉണ്ടാക്കുന്ന ആംഗിൾ സീറോ ആണ്. അപ്പോൾ നിങ്ങൾ നോക്കാം, ദിസ് ഇസ് ഈക്വൽ ടു മോഡുലസ് ഓഫ് എ ഇൻറ്റു മോഡുലസ് ഓഫ് ബിക്ക് പകരം എ എന്ന് തന്നെ എഴുതേണ്ടി വരും, കാരണം രണ്ടും എയും ബി ഒന്ന് തന്നെയാണ്. അപ്പോൾ മോഡുലസ് ഓഫ് എ ഇൻറ്റു മോഡുലസ് ഓഫ് ബി എന്നുള്ളതിന് പകരം മോഡുലസ് ഓഫ് എ എന്ന് തന്നെ എഴുതേണ്ടി വരും. ഇൻറ്റു കോസ് സീറോ, കാരണം ഒരു വെക്ടർ അതുകൊണ്ട് തന്നെ ഉണ്ടാക്കുന്ന ആംഗിൾ എന്ന് പറയുന്നത് സീറോ ആണ്. സോ ദിസ് ഇസ് ഈക്വൽ ടു മോഡുലസ് ഓഫ് എ
ഇൻടു മോഡുലസ് ഓഫ് എ എന്നാണ് വരിക. കോസ് സീറോയുടെ വാല്യൂ നിങ്ങൾക്കറിയാം, അത് വൺ ആണ്. അപ്പോൾ നമുക്ക് കിട്ടുന്നത്, നമുക്ക് കിട്ടിയ റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ, എ ഡോട്ട് എ ഒരു വെക്ടറിനെ അതുകൊണ്ട് തന്നെ ഡോട്ട് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്നത് മോഡുലസ് ഓഫ് എ എന്നുള്ളതിൻ്റെ സ്ക്വയറാണ്. കാരണം നോക്കൂ, മോഡുലസ് ഓഫ് എ ഇൻറ്റു മോഡുലസ് ഓഫ് എ, അതിൻ്റെ സ്ക്വയറാണ് എ ഡോട്ട് എ എന്ന് പറയുന്നത്. സോ മോഡുലസ് ഓഫ് എ ഇസ് ഈക്വൽ ടു എ ഡോട്ട് എ ഹോൾ റൈസ് ടു 1/2. കണ്ടു, ഒരു മോഡുലസ് ഓഫ് എ എന്ന് പറയുന്നത് ഒരു ഡോട്ട് പ്രൊഡക്റ്റിനെ അതുകൊണ്ട് തന്നെ ഡോട്ട് ചെയ്തിട്ട് സ്ക്വയർ റൂട്ട് എടുക്കുന്നതാണ് എന്നുള്ള ഈ ഒരു റിസൾട്ട് എൻട്രൻസുകൾക്കും അല്ലെങ്കിൽ മറ്റ് പല സന്ദർഭങ്ങളിലും ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഒരു വെക്ടറിൻ്റെ മാഗ്നിറ്റ്യൂഡ് കാണാൻ ഇങ്ങനെയും ഒരു മെത്തേഡ് ഉണ്ട്. എന്താണ് മെത്തേഡ്? ആ വെക്ടറിനെ അതുകൊണ്ട് തന്നെ ഡോട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് അതിൻ്റെ മോഡുലസിൻ്റെ സ്ക്വയർ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആ മോഡുലസ് കിട്ടാൻ എന്ത് ചെയ്യണം? അതിനെ അതുകൊണ്ട് തന്നെ ഡോട്ട് ചെയ്തിട്ട് അതിൻ്റെ സ്ക്വയർ റൂട്ട് എടുക്കണം. മനസ്സിലാവുന്നുണ്ടോ? ഇനി ഇതിൻ്റെ ഇത് രണ്ട് വെക്ടേഴ്സുകളാണ്, ഇത് യൂണിറ്റ് വെക്ടേഴ്സുകളാണെന്ന് മാത്രം. യൂണിറ്റ് വെക്ടേഴ്സ് ആകുമ്പോൾ മാഗ്നിറ്റ്യൂഡ് വണ്ണായി, അത്ര മാത്രമേ ഉള്ളൂ. യൂണിറ്റ് വെക്ടേഴ്സ് ആണെങ്കിൽ മാഗ്നിറ്റ്യൂഡ്സുകൾ വണ്ണായി, മോഡുലസ് ഓഫ് ഐ എന്നുള്ളത് വണ്ണായി, മോഡുലസ് ഐ എന്നുള്ളത് വണ്ണായി, കോസീറോയുടെ വാല്യൂ വണ്ണായി. ഇവിടെ മോഡുലസുകൾ വണ്ണല്ല, കാരണം വെക്ടേഴ്സുകളാണ്, മാഗ്നിറ്റ്യൂഡുമുണ്ട് ഡിറക്ഷനുമുണ്ട്. അപ്പോൾ അതിൻ്റെ മാഗ്നിറ്റ്യൂഡുകളുടെ സ്ക്വയർ ആയിട്ടാണ് ഈ സ്പെഷ്യൽ കേസിൽ കിട്ടുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പം ഇതാണ് സ്കേലാർ പ്രൊഡക്റ്റിൻ്റെ രണ്ട് സ്പെഷ്യൽ കേസുകൾ, രണ്ട് സ്പെഷ്യൽ കേസുകൾ. അപ്പോൾ ഒരാൾ ചോദിക്കും, സർ ആൻറ്റി പാരലൽ ആയാൽ എങ്ങനെയാണ്? എയും ബിയും ആൻറ്റി പാരലൽ, വെക്ടർ എ ഇങ്ങോട്ട്, വെക്ടർ ബി ഇങ്ങോട്ട്, ഇതാണ് വെക്ടർ എ എന്നുള്ളത്, വെക്ടർ ബി എന്നുള്ളത് ഇങ്ങനെ വരിക, ഓപ്പോസിറ്റ് ഡിറക്ഷനിൽ വരിക. അപ്പോൾ ഇവർ തമ്മിൽ മേക്ക് ചെയ്യുന്ന ഈ ആംഗിൾ കണ്ടുവോ, അത് 180 ഡിഗ്രി എന്നാണ് വരിക. 180 ഡിഗ്രി, 180 ഡിഗ്രി. ഇവിടെ പാരലായി വരുമ്പം 0 ഡിഗ്രി, പെർപെൻഡിക്കുലറായി വരുമ്പോൾ 90 ഡിഗ്രി, ആൻറ്റി പാരലായി വരുമ്പോൾ ഇങ്ങോട്ടും ഇങ്ങോട്ടും എന്നുള്ളത് ആൻറ്റി പാരലൽ, അതാണ് 180 ഡിഗ്രി എന്ന് പറയുന്നത്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എ ഡോട്ട് ബി എങ്ങനെ എഴുതാം? എ ഡോട്ട് ബി ഇസ് ഈക്വൽ ടു മോഡുലസ് ഓഫ് എ ഇൻറ്റു മോഡുലസ് ഓഫ് ബി ഇൻറ്റു കോസ് 180. കോസ് 180 എന്ന് പറയുന്നത് മൈനസ് 1 ആണ്. സോ ദിസ് ഇസ് ഈക്വൽ ടു മോഡുലസ് ഓഫ് എ ഇൻറ്റു മോഡുലസ് ഓഫ് ബി ഇൻറ്റു കോസ് 180യുടെ വാല്യൂ മൈനസ് 1 ആണ്. അപ്പോൾ അതുകൊണ്ട് എങ്ങനെ എഴുതാം? മൈനസ് എ മോഡുലസ് ഓഫ് എ ഇൻറ്റു മോഡുലസ് ഓഫ് ബി എന്ന് കിട്ടും. അപ്പോൾ ശ്രദ്ധിച്ചു കേൾക്കും, മൂന്ന് കേസുകൾ ഞാൻ പറഞ്ഞു തന്നു. ഒന്ന് പാരലലാകുന്ന സന്ദർഭത്ത്, അപ്പം എന്താ സംഭവിക്കുന്നത്? മാഗ്നിറ്റ്യൂഡുകൾ മൾട്ടിപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി പെർപെൻഡിക്കുലർ ആകുന്ന സന്ദർഭം, ആ സന്ദർഭത്തിൽ ഡോട്ട് പ്രൊഡക്റ്റ് എന്താണ്? സീറോ ആവുന്നു, അല്ലെങ്കിൽ വാനിഷ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. എ ഡോട്ട് ബി വാനിഷ് ചെയ്ത് കഴിഞ്ഞാൽ എയും ബിയും പെർപെൻഡിക്കുലർ ആണ്, അല്ലെങ്കിൽ എയും ബിയും പെർപെൻഡിക്കുലർ ആണെങ്കിൽ എ ഡോട്ട് ബി വാനിഷ് ചെയ്തിരിക്കും. ഇത് പെർപെൻഡിക്കുലർ ആവുന്ന സന്ദർഭം. ഇത് ആൻറ്റി പാരലൽ ആകുന്ന സന്ദർഭം, അത് ഞാൻ വിട്ടുപോയതാണ്, ആൻറ്റി പാരലൽ ആകുന്ന സന്ദർഭം. അപ്പോൾ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു, ഇതാണ് ആൻറ്റി പാരലൽ. ഇൻ ദിസ് കേസ് ആംഗിൾ മെയ്ഡ് ബൈ എ ആൻഡ് ബി, എയും ബിയും തമ്മിൽ മേക്ക് ചെയ്യുന്ന ആംഗിൾ എത്രയാണ്? 180 ഡിഗ്രി. അപ്പോൾ മോഡുലസ് ഓഫ് എ ഇൻറ്റു മോഡുലസ് ഓഫ് ബി ഇൻറ്റു കോസ് ദാറ്റ് ആംഗിൾ 180 എന്ന് കൊടുക്കണം. കോസ് 180യുടെ വാല്യൂ മൈനസ് 1 ആണ്. അപ്പോൾ മൈനസ് എ ഡോട്ട് ബി, അല്ലെങ്കിൽ എ ഇൻറ്റു ബി എന്നാണ് കിട്ടുക, ഏത് ചെയ്താൽ? എ ഡോട്ട് ബി ചെയ്ത് കഴിഞ്ഞാൽ. കൂടാതെ ഇത് കൂടാതെ ഈ ഒരു റിസൾട്ടും കൂടെ പഠിച്ചിരിക്കണം. ഐ ഡോട്ട് ഐ 1 ആണ്, ജെ ഡോട്ട് ജെ 1 ആണ്, കെ ഡോട്ട് കെ 1 ആണ്, മറ്റുള്ള എല്ലാ ഡോട്ടുകളും 0 ആണ്. കാരണം ഐയും ജെയും കെയും മ്യൂച്വലി പെർപെൻഡിക്കുലർ ആയിട്ടുള്ള യൂണിറ്റ് വെക്ടേഴ്സുകളാണ്, അതാണ് ഇതിന് കാരണം. ഇനി നമുക്ക് ഡോട്ട് പ്രൊഡക്റ്റിൻ്റെ പ്രോപ്പർട്ടീസുകളെ പരിചയപ്പെടാം. ഡോട്ട് പ്രൊഡക്റ്റുകളുടെ ഒന്നാമത്തെ പ്രോപ്പർട്ടി, ഇതൊക്കെ മനസ്സിലാക്കി വെക്കാൻ മാത്രമാണ്, അല്ലാതെ വാട്ട് ആർ ദ പ്രോപ്പർട്ടീസ് ഓഫ് ഡോട്ട് പ്രൊഡക്റ്റ് ഒന്നും എക്സാമിന് ചോദിക്കുന്നതല്ല, ജസ്റ്റ് മനസ്സിലാക്കുക. ഒന്നാമത്തെ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് അത് കമ്മ്യൂട്ടേറ്റീവ് ആണ്. അതായത് എ ഡോട്ട് ബി എന്നുള്ളതും ബി ഡോട്ട് എ എന്നുള്ളതും ഈക്വൽ ആണ്. സോ എ ഡോട്ട് ബി ഈക്വൽ ടു ബി ഡോട്ട് എ, ദേ ആർ കമ്മ്യൂട്ടേറ്റീവ്. കമ്മ്യൂട്ടേറ്റീവ്, ഇതാണ് ആദ്യത്തെ പ്രോപ്പർട്ടി. രണ്ടാമത്തെ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് അത് ഡിസ്ട്രിബ്യൂട്ടീവ് ആണ്. എന്താണ് ഡിസ്ട്രിബ്യൂട്ടീവ്? ഡോട്ട് പ്രൊഡക്റ്റ് ഡിസ്ട്രിബ്യൂട്ടീവ് ആണ് എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം വെക്ടർ എ ഡോട്ട് വിത്ത് ബി പ്ലസ് സി, ഇങ്ങനെ ചെയ്യണമെന്ന് വിചാരിക്കുക. അതായത് ബിയും സിയും തമ്മിൽ ആഡ് ചെയ്തിട്ട് എ കൊണ്ട് ഡോട്ട് ചെയ്യണം. ഇത് എന്തിന് തുല്യമാണ്? എ ഡോട്ട് ബി, എയും ബിയും നിങ്ങൾ ഡോട്ട് ചെയ്യുക, അതുപോലെ തന്നെ എയും സിയും നിങ്ങൾ ഡോട്ട് ചെയ്യുക,
എന്നിട്ട് ആഡ് ചെയ്യുക എന്നുള്ളതിന് തുല്യമാണ്. അതായത് എ ബിയും സിയും തമ്മിൽ ആഡ് ചെയ്ത് കിട്ടുന്ന വെക്ടറിനെ എ കൊണ്ട് ഡോട്ട് ചെയ്യുക എന്നുള്ളത് എയും ബിയും തമ്മിൽ ഡോട്ട് ചെയ്യുക, എയും സിയും തമ്മിൽ ഡോട്ട് ചെയ്യുക എന്നിട്ട് ആഡ് ചെയ്യുക എന്ന് പറയുന്നതിന് തുല്യമാണ്. ഇതാണ് ഡിസ്ട്രിബ്യൂട്ടീവ് നേച്ചർ അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടീവ് ലോ എന്ന് പറയുന്നത്. വെക്ടർ പ്രൊഡക്റ്റ് ഡിസ്ട്രിബ്യൂട്ടീവ് ആണ്, വെക്ടർ പ്രൊഡക്റ്റ് കമ്മ്യൂട്ടേറ്റീവ് ആണ്. മൂന്നാമതായിട്ടുള്ള പ്രോപ്പർട്ടി എന്ന് പറയുന്നത് ഒരു വെക്ടറിൻ്റെ അതുകൊണ്ട് തന്നെയുള്ള ഡോട്ട് പ്രൊഡക്റ്റ് എല്ലായ്പ്പോഴും സ്ക്വയർ ഓഫ് ദ മാഗ്നിറ്റ്യൂഡ് ആയിരിക്കും, സ്ക്വയർ ഓഫ് ദ മാഗ്നിറ്റ്യൂഡ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ മാഗ്നിറ്റ്യൂഡ് ഓഫ് എ വെക്ടർ എന്ന് പറയുന്നത് എന്താണ്, എ ഡോട്ട് എ എന്നുള്ളതിൻ്റെ സ്ക്വയർ റൂട്ട് ആയിരിക്കും. ശ്രദ്ധിച്ച് കേൾക്കുക, സ്ക്വയർ റൂട്ട് എന്നുള്ളതിൻ്റെ എക്സ്പൊണൻഷ്യൽ ഫോമാണ് 1/2. അപ്പോൾ നിങ്ങൾ റൂട്ട് ഓഫ് എ ഡോട്ട് എ എന്ന് എഴുതുന്നതിന് പകരം എ ഡോട്ട് എ ഹോൾ റേസ്ഡ് 1/2 എന്ന് എഴുതിയാൽ ശരി തന്നെയാണ്. നാലാമത്തെ പ്രോപ്പർട്ടി അല്ലെങ്കിൽ ഇതെന്ന് പറയുന്നത് ലാംഡ ഇൻറ്റു എ ഡോട്ട് ബി. നോക്കൂ, ഒരു വെക്ടർ ലാംഡ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു, എന്നിട്ട് അതിനെ എ ഡോട്ട് ബി, ബി കൊണ്ട് ഡോട്ട് ചെയ്യുന്നു. അപ്പോൾ എ എന്ന് പറയുന്ന ഒരു വെക്റ്റർ ഉണ്ട്, അതിനാദ്യം ലാംഡ കൊണ്ട് ഡോട്ട് ചെയ്യുന്നു, ഐ മീൻ ലാംഡ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു, അപ്പോൾ നമുക്ക് ഒരു വലിയ വെക്റ്റർ കിട്ടും, അതിനെ ബി കൊണ്ട് ഡോട്ട് ചെയ്യുന്നു. ഇത് എന്തിനു തുല്യമാണ്? ദിസ് ഇസ് ഈക്വൽ ടു ലാംഡ ഇൻറ്റു എ ഡോട്ട് ബി. നിങ്ങൾ എയും ബിയും ഡോട്ട് ചെയ്ത വാല്യൂവിനെ ലാംഡ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തതിന് തുല്യമായിരിക്കും എന്നാണ് ഈ മൂന്നാമത്തെ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ നിയമങ്ങളാണ്, അല്ലെങ്കിൽ ഇതൊക്കെ കാണിക്കുന്ന പ്രോപ്പർട്ടികളാണ്. ഏതെങ്കിലും സന്ദർഭത്തിൽ നിങ്ങൾക്ക് പ്രോബ്ലം ചെയ്യാൻ ആവശ്യമുണ്ടെങ്കിൽ ഇതൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതായത് എ ഡോട്ട് ബി സമം ബി ഡോട്ട് എ ആണെന്ന് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇങ്ങനെ ബ്രാക്കറ്റ് എക്സ്പാൻഡ് ചെയ്യുന്നൊരു കേസ് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഉപയോഗിക്കാം, ബിക്കോസ് ഇറ്റ് ഈസ് അലൗഡ്, അത് അലൗഡ് ആണ്. അതുപോലെ തന്നെ ഡോട്ട് പ്രൊഡക്റ്റ് ഓഫ് വൺ വെക്ടർ വിത്ത് ഇറ്റ് സെൽഫ് എപ്പോഴും കിട്ടുന്നത് സ്ക്വയർ ഓഫ് ദ മാഗ്നിറ്റ്യൂഡ് ആയിരിക്കും. അതുപോലെ തന്നെ ഒരു വെക്ടറിന് ആദ്യം ഒരു നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു, എന്നിട്ട് ഡോട്ട് ചെയ്യുന്നു. ഇത് ചെയ്യാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എ ഡോട്ട് ബി അങ്ങോട്ട് കണ്ടുപിടിക്കുക, എന്നിട്ട് ആ നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താലും മതി. അങ്ങനെയും നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. സോ ദീസ് ആർ ദ ബേസിക് പ്രോപ്പർട്ടീസ് ഓഫ് ഡോട്ട് പ്രൊഡക്റ്റ് ഓഫ് വെക്ടേഴ്സ്. ഇനി ഈ ഡോട്ട് പ്രൊഡക്റ്റ് എവിടെയാണ് ഉപയോഗപ്പെടുത്തുന്നത് എന്നുള്ളതാണ് ചോദ്യം. അത് ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറയാം. നിങ്ങൾ പ്ലസ് വൺ ഫിസിക്സ് പഠിക്കുമ്പം തുടർന്നുള്ള ചാപ്റ്ററുകളിലൊക്കെ നിങ്ങൾക്ക് ഇത് കടന്നു വരുന്നത് കാണാൻ പറ്റും. നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് ഡോട്ട് പ്രൊഡക്റ്റ് ആവശ്യമുള്ളത് വർക്ക് കണ്ടുപിടിക്കാനാണ്, പ്രവൃത്തി കണ്ടുപിടിക്കാനാണ്. പ്രവൃത്തി അഥവാ വർക്ക് എന്നുള്ളത് എന്താണ്? ഫോഴ്സ് അതുപോലെ തന്നെ ഡിസ്പ്ലേസ്മെൻറ്റ്, ഇവർ തമ്മിലുള്ള ഡോട്ട് പ്രൊഡക്റ്റാണ്. ഇത് നിങ്ങൾ നാലാമത്തെ ചാപ്റ്ററിൽ പഠിക്കാനുണ്ട്, അഞ്ചാമത്തെ ചാപ്റ്ററിൽ പഠിക്കാനുണ്ട്, നാലാമത്തെ അല്ല. ഫോഴ്സും ഡിസ്പ്ലേസ്മെൻറ്റും, എഫ് എന്ന് പറയുന്നത് ഫോഴ്സ് ആണ്, ഡിസ്പ്ലേസ്മെൻറ്റ് എന്ന് പറയുന്നത് എസ് ആണ്. ഇവർ തമ്മിലുള്ള ഡോട്ട് പ്രൊഡക്റ്റ് ആണ് വർക്ക്. നിങ്ങൾ എഴുതിയത് ശ്രദ്ധിച്ചോ, വർക്കിൻ്റെ മുകളിൽ ഞാൻ വര വരയ്ക്കുന്നില്ല, കാരണം വർക്ക് സ്കെയിലാർ ക്വാണ്ടിറ്റി ആണ്. പക്ഷേ ഫോഴ്സും ഡിസ്പ്ലേസ്മെൻറ്റും എന്താണ്? വെക്ടേഴ്സ് ആണ്. അപ്പം അതിന് മുകളിൽ ഞാൻ വര വരയ്ക്കുന്നുണ്ട്, ഡോട്ട് ചെയ്യുന്നുണ്ട്, അപ്പം നമുക്ക് സ്കെയിലാർ ആയിട്ടുള്ള വർക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇൻസ്റ്റന്റേനിയസ് പവർ ഡിനോട്ടഡ് ബൈ ക്യാപിറ്റൽ പി, ഇൻസ്റ്റന്റേനിയസ് പവർ നിങ്ങൾ തുടർന്ന് പരിചയപ്പെടും, ഞാനിവിടെ ഒന്ന് ജസ്റ്റ് മെൻഷൻ ചെയ്യുന്നു എന്ന് മാത്രം. ഫോഴ്സും അതുപോലെ വെലോസിറ്റിയും തമ്മിലുള്ള ഡോട്ട് പ്രൊഡക്റ്റാണ്. ഫോഴ്സും വെലോസിറ്റിയും, ഫോഴ്സ് ഒരു വെക്ടറാണെന്ന് നിങ്ങൾക്കറിയാം, വെലോസിറ്റി എന്ന് പറയുന്നത് ഒരു വെക്ടറാണെന്ന് നിങ്ങൾക്കറിയാം. ഫോഴ്സും വെലോസിറ്റിയും തമ്മിൽ ഡോട്ട് പ്രൊഡക്റ്റ് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻസ്റ്റന്റേനിയസ് പവർ കിട്ടുന്നു. അതുപോലെ ഇലക്ട്രിക് ഫ്ലക്സ്, മാഗ്നറ്റിക് ഫ്ലക്സ് എന്ന് പറയുന്ന പാരാമീറ്റേഴ്സ് ഉണ്ട്, പ്ലസ് ടു ഫിസിക്സിൽ അത് പഠിക്കാനുണ്ട്. ഇലക്ട്രിക് ഫീൽഡ് ഏരിയ വെക്ടറുമായിട്ട് ഡോട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് ഇലക്ട്രിക് ഫ്ലക്സ് കിട്ടുന്നത്. മാഗ്നറ്റിക് ഫ്ലക്സ് എന്ന് പറഞ്ഞാൽ ഫൈ ബി, മാഗ്നറ്റിക് ഫീൽഡ് ഏരിയ വെക്ടറുമായിട്ട് ഡോട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് മാഗ്നറ്റിക് ഫ്ലക്സ് കിട്ടുന്നത്. അപ്പം പല സന്ദർഭങ്ങളിൽ നോക്കൂ, നാലെണ്ണം ഞാൻ കാണിച്ചു തന്നു, കേവലം നാലെണ്ണം മാത്രമല്ല, ഇനിയും ഒരുപാട് സന്ദർഭങ്ങളുണ്ട് ഫിസിക്സിൽ ഇങ്ങനെ വർക്ക്, ഇൻസ്റ്റന്റേനിയസ് പവർ, ഇലക്ട്രിക് ഫ്ലക്സ്, മാഗ്നറ്റിക് ഫ്ലക്സ് തുടങ്ങിയ ഫിസിക്കൽ ക്വാണ്ടിറ്റികൾ ഇവാലുവേറ്റ് ചെയ്യാൻ നമുക്ക് എന്താവശ്യമായി വരുന്നു? ഡോട്ട് പ്രൊഡക്റ്റ് ആവശ്യമായി വരുന്നു. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഇത് രണ്ടും വെക്ടേഴ്സാണ്, ഇവരെല്ലാം വെക്ടേഴ്സുകളാണ്. പക്ഷെ ഡോട്ട് ചെയ്ത് കിട്ടുന്ന റിസൾട്ട് കണ്ടുവോ, അവരാരും വെക്ടേഴ്സുകളല്ല, അവരെല്ലാം സ്കെയിലാറാണ്. അതുകൊണ്ട് ഇതിനെ വിളിക്കുന്ന പേരാണ് സ്കെയിലാർ പ്രൊഡക്റ്റ്. അപ്പോൾ എന്താണ് സ്കെയിലാർ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഡോട്ട് പ്രൊഡക്റ്റ് എന്നുള്ളതാണ് ഞാൻ
ഇതുവരെ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഇത് ഡിസ്കസ് ചെയ്യുന്നത് വഴി നമ്മൾ രണ്ട് വെക്ടേഴ്സുകൾ തമ്മിലുള്ള ഡോട്ട് പ്രൊഡക്റ്റ് കാണാനുള്ള ഡെഫനിഷൻ പഠിക്കുന്നു. എന്തായിരുന്നു ഡെഫനിഷൻ? ഡെഫനിഷൻ ഇസ് എ ഡോട്ട് ബി ഇസ് ഈക്വൽ ടു മോഡുലസ് ഓഫ് എ ഇൻറ്റു മോഡുലസ് ഓഫ് ബി ഇൻറ്റു കോസ് തീറ്റ. പഠിച്ചല്ലോ, എ ഡോട്ട് ബി സമം മോഡുലസ് ഓഫ് എ ഇൻറ്റു മോഡുലസ് ഓഫ് ബി ഇൻറ്റു കോസ് തീറ്റ. എന്താ മോഡുലസ് ഓഫ് എയുടെ മാഗ്നിറ്റ്യൂഡ്? മോഡുലസ് ഓഫ് ബി എന്ന് പറഞ്ഞാൽ എന്താണ്? ബിയുടെ മാഗ്നിറ്റ്യൂഡ്. കോസ് തീറ്റയിലെ തീറ്റ എന്താണ്? തീറ്റ ഈസ് ദ ആംഗിൾ ബിറ്റ്വീൻ വെക്ടർ എ ആൻഡ് വെക്ടർ ബി. അപ്പോൾ ഡെഫിനേഷൻ പഠിച്ചു, ചെയ്യേണ്ട രീതിയും പഠിച്ചു. പിന്നെ എന്താ നമ്മൾ പഠിച്ചത്? യൂണിറ്റ് വെക്ടേഴ്സുകളുടെ ഡോട്ടുകൾ മനസ്സിലാക്കി. ഐ ഡോട്ട് ഐ എന്നുള്ളത് വൺ ആണ്, ജെ ഡോട്ട് ജെ എന്നുള്ളത് വൺ ആണ്, കെ ഡോട്ട് കെ എന്നുള്ളത് വൺ ആണ് പഠിച്ചു. മറ്റുള്ള എല്ലാ ഡോട്ടുകളും സീറോ ആണ്. ഐ ഡോട്ട് ജെ, ജെ ഡോട്ട് ഐ, ഐ ഡോട്ട് കെ ഡോട്ട് ഐ, ജെ ഡോട്ട് കെ ഡോട്ട് ജെ തുടങ്ങിയിട്ടുള്ള എല്ലാ ഡോട്ട്സുകളും മറ്റുള്ള എല്ലാ ഡോട്ട്സുകളും സീറോ ആണെന്ന് മനസ്സിലായി. കാരണം അവർ മ്യൂച്വലി പെർപെൻഡിക്കുലർ ആണെന്ന് നമ്മൾ പഠിച്ചു. ഇനി ഡോട്ട് പ്രൊഡക്റ്റ് പാരലലായി വരുന്ന സമയത്ത് മാക്സിമം കിട്ടുന്നു. മോഡുലസ് ഓഫ് എ ഇൻറ്റു മോഡുലസ് ഓഫ് ബി, രണ്ട് വെക്ടേഴ്സുകൾ പാരലൽ ആണെങ്കിൽ അവർ തമ്മിലുള്ള ഡോട്ട് പ്രൊഡക്റ്റ് മോഡുലസ് ഓഫ് എ ഇൻറ്റു മോഡുലസ് ഓഫ് ബി ആണെന്ന് നമ്മൾ പഠിച്ചു. രണ്ട് വെക്ടേഴ്സ് ആൻറ്റി പാരലൽ ആണെങ്കിൽ, ആൻറ്റി പാരലൽ എന്ന് പറഞ്ഞാൽ ഒന്നിങ്ങോട്ടും ഒന്നിങ്ങോട്ടും, ആ സമയത്ത് മൈനസ് എ ഇൻറ്റു മൈനസ് ബി ആണെന്ന് പഠിച്ചു. ഇനി വെക്ടേഴ്സുകൾ പെർപെൻഡിക്കുലർ ആണെങ്കിൽ, അങ്ങനെ നമ്മൾ വിളിക്കുന്ന പേര് ഓർത്തോഗണൽ എന്നാണ്. വെക്ടേഴ്സുകൾ ഓർത്തോഗണൽ ആണെങ്കിൽ അവർ തമ്മിലുള്ള ഡോട്ട് പ്രൊഡക്റ്റ് സീറോ ആയിരിക്കും, അഥവാ വാനിഷ് ചെയ്യും എന്ന് നമ്മൾ പഠിച്ചു. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പാരലൽ ആൻഡ് ആൻറ്റി പാരലൽ ഇവരെ ഒരുമിച്ച് വിളിക്കുന്ന പേരാണ് കൊലീനിയർ. ഇപ്പോൾ രണ്ട് വെക്ടേഴ്സ് കൊലീനിയർ ആണെങ്കിൽ അവർ എയ്തർ പാരലലായിരിക്കും അല്ലെങ്കിൽ ആൻറ്റി പാരലലായിരിക്കും. രണ്ട് വെക്ടേഴ്സുകൾ പെർപെൻഡിക്കുലർ ആണെങ്കിൽ അവരെ വിളിക്കുന്ന പേര് ഓർത്തോഗണൽ. ആ പേരുകളൊക്കെ ഒന്ന് നോട്ട് ചെയ്യണം. ചിലപ്പോൾ പരീക്ഷയ്ക്കൊക്കെ ഓർത്തോഗണൽ ആണ് എന്നൊക്കെ തന്നാൽ ഞെട്ടിപ്പോവരുത്. അതിൻ്റെ അർത്ഥം അവർ തമ്മിൽ പെർപെൻഡിക്കുലർ ആണ്, അവർ മേക്ക് ചെയ്യുന്ന ആംഗിൾ എന്ന് പറയുന്നത് സീറോ ആണ്, ഐ മീൻ 90 degree ആണ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി. ഇനി നമുക്ക് ഒരു കാര്യം കൂടെ നോക്കാനുണ്ട്. ഞാനത് ഫുൾ ബോർഡിൽ എഴുതാം. അതിൻ്റെ ഫൈനൽ റിസൾട്ടുകൾ മാത്രമാണ് നിങ്ങൾ പഠിച്ചിരിക്കേണ്ടത്. മറ്റുള്ളത് പഠിക്കേണ്ട എന്നല്ല, എങ്ങനെയാണത് വരുന്നത് എന്ന് നമുക്ക് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ ചെയ്യാനായിട്ട് പോകുന്നത്. അതായത് രണ്ട് വെക്ടേഴ്സുകൾ നിങ്ങൾക്ക് നേരത്തെ തന്നതുപോലെ റെക്റ്റാങ്കുലർ കമ്പോണൻറ്റ് ഫോംസ് അഥവാ കാർട്ടീഷ്യൻ കമ്പോണൻറ്റ് ഫോംസിൽ തന്നിട്ടുണ്ടെന്ന് കരുതുക. രണ്ട് വെക്ടേഴ്സ് എയും ബിയും തന്നിട്ടുണ്ട്. അതിൻ്റെ ആംഗിളോ മാഗ്നിറ്റ്യൂഡോ ഒന്നും തന്നിട്ടില്ല. എ തന്നിട്ടുണ്ട്, ബി തന്നിട്ടുണ്ട്. രണ്ടും റെക്റ്റാങ്കുലർ കമ്പോണൻറ്റ് ഫോമിലാണ് തന്നത്. എന്താ റെക്റ്റാങ്കുലർ കമ്പോണൻറ്റ് ഫോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ദാ വെക്ടർ എ എന്നുള്ളത് ഇങ്ങനെ തന്നിരിക്കുന്നു. ദിസ് ഇസ് ഈക്വൽ ടു എ എക്സ് ഐ ക്യാപ് പ്ലസ് എ വൈ ജെ ക്യാപ് പ്ലസ് എ സെറ്റ് കെ ക്യാപ്. ഇതാണ് റെക്റ്റാങ്കുലർ കമ്പോണൻറ്റ് ഫോം എന്ന് പറയുന്നത്. അതായത് ഒരു വെക്ടറിനെ എക്സ് കമ്പോണൻറ്റ് പ്ലസ് വൈ കമ്പോണൻറ്റ് പ്ലസ് സെറ്റ് കമ്പോണൻറ്റ് എന്നുള്ള രീതിയിൽ എഴുതുക. ഞാൻ സ്പേസിലുള്ളൊരു വെക്ടറാണ് എടുത്തിട്ടുള്ളത്. ഇനി മറ്റൊരു വെക്ടർ ബി എന്ന് പറയുന്നത്, ദിസ് ഇസ് ഈക്വൽ ടു ബി എക്സ് ഐ ക്യാപ് പ്ലസ് ബി വൈ ജെ ക്യാപ് പ്ലസ് ബി സെഡ് കെ ക്യാപ്. അപ്പോൾ ഇത് അതിൻ്റെ എക്സ് കമ്പോണൻറ്റ്, ഇത് വൈ കമ്പോണൻറ്റ്, സെഡ് കമ്പോണൻറ്റ്, മൂന്നിൻ്റെയും സമ്മായിട്ട് നമ്മൾ ബീനെയും എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഒരു വെക്ടറിനെ മൂന്ന് വെക്ടേഴ്സിൻ്റെ സമ്മായിട്ട്, പെർപെൻഡിക്കുലറായിട്ടുള്ള, മ്യൂച്വലി പെർപെൻഡിക്കുലറായിട്ടുള്ള മൂന്ന് വെക്ടേഴ്സിൻ്റെ സമ്മായിട്ട് എഴുതി, അതാണ് റെക്റ്റാങ്കുലർ കമ്പോണൻസ് അല്ലെങ്കിൽ കാർട്ടീഷ്യൻ കമ്പോണൻസ് എന്ന് പറയുന്നത്. ഈ ഫോമിലാണ് നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ആംഗിൾ അറിയില്ല, ആംഗിൾ തന്നിട്ടില്ല, അല്ലെങ്കിൽ ഇതിൻ്റെ മാഗ്നിറ്റ്യൂഡ് നിങ്ങൾക്ക് തന്നിട്ടില്ല. അങ്ങനെ വന്നാൽ ഈ ഈ ഫോമിൽ മാത്രം തന്നിട്ടുണ്ട്, ഇങ്ങനെ സംഭവിച്ചാൽ എങ്ങനെ ഇതിൻ്റെ ഡോട്ട് പ്രൊഡക്റ്റ് കണ്ടുപിടിക്കും? ഇതിൻ്റെ ഡോട്ട് പ്രൊഡക്റ്റ് ഇങ്ങനെ തന്നാൽ വളരെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാം. ഈ മോഡുലസ് ഓഫ് എയിൻ്റെ മോഡുലസ് ഓഫ് ബീൻ്റെ കോസ് തീറ്റ ഒന്നും എടുക്കണ്ട, വളരെ ഈസി ആയിട്ട് വളരെ വേഗത്തിൽ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അത് കണ്ടുപിടിക്കുന്ന മെത്തേഡാണ് ഞാനിവിടെ കാണിക്കാനായിട്ട് പോകുന്നത്. ശ്രദ്ധിച്ച് കേൾക്കുക. അപ്പോൾ എ ഡോട്ട് ബി ചെയ്യാൻ പോവുകയാണ്, എ ഡോട്ട് ബി ചെയ്യാൻ പോവുകയാണ്. ദിസ് ഇസ് ഈക്വൽ ടു, നോക്കൂ, എ എക്സ് ഐ ക്യാപ് പ്ലസ് എ വൈ ജെ ക്യാപ് പ്ലസ് എ സെഡ് കെ ക്യാപ്. ഇത് ഏതാണ്? ഇതാണ് വെക്ടർ എ. ഇനി ഇതിനെ ആരുമായിട്ടാണ് ഡോട്ട് ചെയ്യുന്നത്? ദിസ് ഇസ് ഡോട്ടഡ് വിത്ത് ബി എക്സ് ഐ ക്യാപ് പ്ലസ് ബി വൈ ജെ ക്യാപ് പ്ലസ് ബി സെഡ് കെ ക്യാപ്. ഇവരുമായിട്ടാണ് നമ്മൾ
ഈ രണ്ട് വെക്ടേഴ്സിനെ ഡോട്ട് ചെയ്യുന്നത്. ഇനി ഡോട്ട് ചെയ്യുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക. ഞാൻ ഓരോ കമ്പോണൻസ് എടുത്ത് ഡോട്ട് ചെയ്യുകയാണ്. നിങ്ങൾക്കറിയാം ഇവിടെ മൂന്ന് നമ്പേഴ്സ് ഉണ്ട്, ഇവിടെ മൂന്ന് നമ്പേഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് എക്സ്പാൻഡ് ചെയ്യാൻ നിങ്ങൾക്കറിയാം. ഓരോ ഒരു ഫസ്റ്റത്തെ എലമെൻറ്റിനെ എടുത്ത് ഓരോരുത്തരുമായിട്ട് മൾട്ടിപ്ലൈ ചെയ്യുക, രണ്ടാമത്തെ എലമെൻറ്റിനെ എടുത്ത് ഓരോരുത്തരുമായിട്ട് മൾട്ടിപ്ലൈ ചെയ്യുക, മൂന്നാമത്തെ എലമെൻറ്റിനെ എടുത്ത് ഓരോരുത്തരുമായിട്ട് മൾട്ടിപ്ലൈ ചെയ്യുക. അങ്ങനെ നിങ്ങൾക്ക് മൊത്തം 9 മൾട്ടിപ്ലിക്കേഷൻ കിട്ടും. കാരണം ഇവിടെ മൂന്നെണ്ണം ഉണ്ട്, ഇവിടെ മൂന്നെണ്ണം ഉണ്ട്, ഓരോരുത്തരും മൂന്നെണ്ണമായിട്ട് മൾട്ടിപ്ലൈ ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ അത് വൃത്തിയായിട്ട് ശ്രദ്ധിച്ച് ചെയ്യണം. എ എക്സ് ഐ ക്യാപ്പിനെ ആദ്യം ഇയാളുമായിട്ട് ഡോട്ട് ചെയ്യുക. അപ്പോൾ അതെങ്ങനെ എഴുതുക? എ എക്സ് ഐ ക്യാപ് ഡോട്ട് ബി എക്സ് ഐ ക്യാപ്, അതാണ് ആദ്യത്തെ ആള്. ഇത് ഇദ്ദേഹവുമായിട്ട് ഡോട്ട് ചെയ്തു. ഇനി ഈ കമ്പോണൻറ്റ് രണ്ടാമത്തെ ആളുമായിട്ട് ഡോട്ട് ചെയ്യാണ്. പ്ലസ് എ എക്സ് ഐ ക്യാപ് ഡോട്ട് ബി വൈ ജെ ക്യാപ്, കണ്ടോ? ആദ്യത്തെ ആളെടുത്ത് രണ്ടാമത്തെ ആളുമായിട്ട് നമ്മൾ ഡോട്ട് ചെയ്തു. ഇനി മൂന്നാമത്തത് ഇദ്ദേഹത്തെ മൂന്നാമത്തെ കമ്പോണൻറ്റുമായിട്ട് ഡോട്ട് ചെയ്യാണ്. അപ്പോൾ എന്താ കിട്ടുക? എ വൈ എ എക്സ് ഐ ക്യാപ് ഡോട്ട് ബി സെഡ് കെ ക്യാപ്, അതുമായിട്ടും ഡോട്ട് ചെയ്തു. അപ്പോൾ മൂന്ന് ഫസ്റ്റത്തെ ടേം എടുത്ത് മൂന്ന് ഇതുകളുമായിട്ട് ഡോട്ട് ചെയ്തു. ഇനി രണ്ടാമത്തെ എടുക്കുക, എ വൈ ഇൻറ്റു ജെ ക്യാപ്, അതിനെ ഇതുമായിട്ട് ഡോട്ട് ചെയ്യുക, ഇതുമായിട്ട് ഡോട്ട് ചെയ്യുക, ഇതുമായിട്ട് ഡോട്ട് ചെയ്യുക. അപ്പോൾ ഇത് ഡോട്ട് ചെയ്ത് എന്താ കിട്ടുക? എ വൈ ഇൻറ്റു ജെ ക്യാപ് ഡോട്ടഡ് വിത്ത് ബി എക്സ് ഐ ക്യാപ് ഫസ്റ്റത്തെ ആളെ, കണ്ടു? ഇദ്ദേഹത്തെ ഫസ്റ്റത്തെ ആളുമായിട്ട് ഡോട്ട് ചെയ്തു. ഇനി ഇദ്ദേഹത്തെ ഇവരുമായിട്ട് ഡോട്ട് ചെയ്യുക. അപ്പോൾ എ വൈ ജെ ക്യാപ് ഡോട്ട് ബി വൈ ജെ ക്യാപ് എന്ന് വരും. പ്ലസ് ഇനി ഇദ്ദേഹം ലാസ്റ്റത്തെ ആള്, ദാറ്റ് ഈസ് എ വൈ ഐ ജെ ക്യാപ്പും ബി സെഡ് കെ ക്യാപ്പും, ഇവിടെ ഡോട്ട് വരും കേട്ടോ. പ്ലസ് എ വൈ ജെ ക്യാപ്പും ബി സെഡ് കെ ക്യാപ്പും. ഇനി ലാസ്റ്റത്തത് എ സെഡ് കെ ക്യാപ്പും ബി എക്സ് ഐ ക്യാപ്പും. എ സെഡ് കെ ക്യാപ് ഡോട്ട് ബി എക്സ് ഐ ക്യാപ് പ്ലസ് എ സെഡ് കെ ക്യാപ്പും രണ്ടാമത്തെ ആള്, എ സെഡ് കെ ക്യാപ് ഡോട്ട് ബി വൈ ജെ ക്യാപ് പ്ലസ് എ സെഡ് കെ ക്യാപ്പും ബി സെഡ് കെ ക്യാപ്പും. എ സെഡ് കെ ക്യാപ് ഡോട്ട് ബി സെഡ് കെ ക്യാപ്. അപ്പോൾ നോക്കൂ, 9 ടേംസുകളാവും അല്ലേ. നിങ്ങൾ സിസ്റ്റമാറ്റിക്കായിട്ട് നിങ്ങളുടെ നോട്ടിൽ ചെയ്ത് നോക്കിയാൽ മതി. ഇദ്ദേഹത്തെ എടുക്കുന്നു, ഇയാളുമായിട്ട് ഡോട്ട് ചെയ്യുന്നു. ഇദ്ദേഹത്തെ എടുക്കുന്നു, രണ്ടാമത്തെ ആളുമായിട്ട് ഡോട്ട് ചെയ്യുന്നു. ഇദ്ദേഹത്തെ എടുക്കുന്നു, മൂന്നാമത്തെ ആളുമായിട്ട് ഡോട്ട് ചെയ്യുന്നു. ഇനി ചെയ്യുന്നത് രണ്ടാമത്തെ ടേമിനെ എടുക്കുന്നു, ഇതുമായി ഡോട്ട് ചെയ്യുന്നു, ഇതുമായി ഡോട്ട് ചെയ്യുന്നു, ഇതുമായി ഡോട്ട് ചെയ്യുന്നു. മൂന്നാമത്തെ ടേമിനെ എടുക്കുന്നു, ഇതുമായി ഡോട്ട് ചെയ്യുന്നു, ഇതുമായി ഡോട്ട് ചെയ്യുന്നു, ഇതുമായിട്ട് ഡോട്ട് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് 9 നമ്പേഴ്സുകൾ കിട്ടും. ഇനി നോക്കൂ, എ എക്സ് എന്ന് പറയുന്നതും ബി എക്സ് എന്ന് പറയുന്നതും മാഗ്നിറ്റ്യൂഡ്സുകളാണ്, എക്സ് കമ്പോണൻറ്റുകളുടെ മാഗ്നിറ്റ്യൂഡുകളാണ്. അപ്പോൾ ഒരുമിച്ച് എഴുതാം, ദറ്റ് ഇസ് എ എക്സ് ഇൻറ്റു ബി എക്സ് ഒരുമിച്ച് എഴുതി. ബാക്കി എന്താ വരിക? ഐ ഡോട്ട് ഐ, ശരിയല്ലേ. പ്ലസ് രണ്ടാമത്തതിനെ എഴുതുമ്പോൾ അതുപോലെ എഴുതുമ്പോൾ എ എക്സ് ബി വൈ ഐ ഡോട്ട് ജെ അല്ലേ. മൂന്നാമത്തെ എന്താ വരിക? എ എക്സ് ബി സെഡ് ഐ ക്യാപ് ഡോട്ട് കെ ക്യാപ്. പ്ലസ് നാലാമത്തത് എ വൈ ബി എക്സ് ജെ ക്യാപ് ഡോട്ട് ഐ ക്യാപ് പ്ലസ് എ വൈ ബി വൈ ജെ ക്യാപ് ഡോട്ട് ജെ ക്യാപ് പ്ലസ് എ സെറ്റ് സോറി എ വൈ ബി സെറ്റ് ജെ ക്യാപ് ഡോട്ട് കെ ക്യാപ് പ്ലസ് ലാസ്റ്റത്തത് എ സെറ്റ് ബി എക്സ് കെ ക്യാപ് ഡോട്ട് ഐ ക്യാപ് പ്ലസ് എ സെറ്റ് ബി വൈ കെ ക്യാപ് ഡോട്ട് ജെ ക്യാപ് ആൻഡ് ദ ലാസ്റ്റ് വൺ എ സെറ്റ് ബി സെറ്റ് കെ ക്യാപ് ഡോട്ട് കെ ക്യാപ്. ഓക്കെ, കെ ക്യാപ് ഡോട്ട് കെ ക്യാപ്, അവസാനത്തത് അങ്ങനെ വരുന്നു. ഇനി ഇവിടെ ശ്രദ്ധിക്കുക, ഐ ഡോട്ട് ഐ 1 ആണ്, ഇത് 1 ആണ്. പക്ഷേ ഐ ഡോട്ട് ജെ 0. ഇപ്പം ഞാൻ വേറൊരു കളർ കൊണ്ട് എഴുതാം.
you can see this is 1 and this is 0. I dot k 0 ആണ്, j dot i 0 ആണ്, j dot j അത് 1 ആണ് കണ്ടോ, j dot j അത് 1 ആണ്, j dot k എന്ന് പറയുന്നത് 0 ആണ്, k dot i എന്ന് പറയുന്നത് 0 ആണ്, k dot j എന്ന് പറയുന്നത് 0 ആണ്, പക്ഷേ ഇവിടെ ലാസ്റ്റ് വരുന്ന k dot k 1 ആണ്. അപ്പോൾ നമുക്കറിയാം ഡോട്ട് പ്രൊഡക്റ്റുകളിൽ i dot i 1, j dot j 1, k dot k 1 അത് മാത്രമേ നിലനിൽക്കുന്നുള്ളൂ. പക്ഷേ ഐ ഡോട്ട് ജെ അത് സീറോ ആയിപ്പോയി. അപ്പോൾ എ എക്സ് ബി വൈ ഇൻറ്റു സീറോ ഇത് മൊത്തം സീറോ ആയിപ്പോയി. എ സെറ്റ് ബി സെറ്റ് ഇൻറ്റു നോക്കൂ ഐ ഡോട്ട് കെ അത് സീറോ ആണ്, അപ്പോൾ ഇത് മൊത്തം സീറോ ആയിപ്പോയി. ഇത് നോക്കൂ എ വൈ ബി എക്സ്, എ വൈ ബി എക്സ്, ജെ ഡോട്ട് ഐ അത് സീറോ ആണെങ്കിൽ ഇത് മൊത്തം സീറോ ആയിപ്പോയി. എ വൈ ബി വൈ ഇൻറ്റു ജെ ഡോട്ട് ജെ 1 ആണ്, അപ്പോൾ എ വൈ ബി വൈ ഇൻറ്റു 1 എന്ന് വരും. ഇവിടെ നോക്കൂ എ വൈ ബി സെറ്റ് ഇൻറ്റു ജെ ഡോട്ട് കെ അത് സീറോ ആണ്, അപ്പോൾ ഇത് മൊത്തം സീറോ. എ സെറ്റ് ബി സെറ്റ് ഇൻറ്റു കെ ഡോട്ട് ഐ ഇത് സീറോ ആണ്, അപ്പോൾ മൊത്തം സീറോ. എ സെറ്റ് ബി വൈ ഇൻറ്റു കെ ഡോട്ട് ജെ ഇത് സീറോ ആണ്, അപ്പോൾ ഇത് മൊത്തത്തിൽ സീറോ ആയി. എ സെറ്റ് ബി സെറ്റ് ഇൻറ്റു കെ ഡോട്ട് കെ അത് 1 ആണ്, അപ്പോൾ അത് നിൽക്കും. അപ്പോൾ 1 വരുന്ന ഈ ടേമുകൾ മാത്രമേ നിലനിൽക്കുന്നുള്ളൂ, ബാക്കിയെല്ലാം സീറോ ആയിപ്പോയി. സോ ദിസ് ഇസ് ഈക്വൽ ടു എ എക്സ് ഇൻറ്റു ബി എക്സ്, ഇത് 1 ആണ് അത് എഴുതണ്ട, പ്ലസ് ഇവിടെ 1 വരുന്ന ടേം ഉണ്ട് എ വൈ ബി വൈ പ്ലസ് 1 എഴുതണ്ട, അവിടെ ലാസ്റ്റ് എ സെറ്റ് ബി സെറ്റ് കണ്ടോ. അപ്പോൾ ഈ ടേമുകൾ മാത്രമേ നിൽക്കുള്ളൂ, ബാക്കിയെല്ലാം സീറോ ആയിപ്പോയി. അപ്പോൾ ഇതാണ് എ ഡോട്ട് ബി എന്ന് പറയുന്നത്. ഇഫ് എ ആൻഡ് ബി ആർ ഗിവൺ ഇൻ ദ റെക്റ്റാങ്കുലർ കമ്പോണൻറ്റ് ഫോം, എയും ബിയും റെക്റ്റാങ്കുലർ കമ്പോണൻറ്റ് ഫോമിലാണ് നിങ്ങൾക്ക് തന്നിട്ടുള്ളത് എങ്കിൽ, എയും ബിയും റെക്റ്റാങ്കുലർ കമ്പോണൻറ്റ് ഫോമിലാണ് നിങ്ങൾക്ക് തന്നിട്ടുള്ളത് എങ്കിൽ എ ഡോട്ട് ബി എങ്ങനെ എഴുതാം? എ എക്സ് ബി എക്സ് പ്ലസ് എ വൈ ബി വൈ പ്ലസ് എ സെറ്റ് ബി സെറ്റ് എന്ന് എഴുതാനായിട്ട് സാധിക്കും. അപ്പോൾ നോക്കുക, ഇതിപ്പം എഴുതുമ്പോൾ കുറേ കമ്പോണൻസുകളൊക്കെ എഴുതി, 9 കമ്പോണൻസുകൾ എഴുതി, അത് സീറോ ആക്കി എടുത്തു. ഇറ്റ് ഇസ് വെരി കോംപ്ലിക്കേറ്റഡ്, ബട്ട് യു ജസ്റ്റ് റിമെമ്പർ ദിസ് ഇക്വേഷൻ ഓൺലി. ഈ ഇക്വേഷൻ മാത്രം പഠിച്ചാൽ മതി. ഇത് ചെയ്തു തന്നത് ഇങ്ങനെയാണ്, കമ്പോണൻറ്റുകളാക്കി എഴുതി കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ഇത് വരുന്നത് എന്ന് തെളിയിക്കാനാണ്, അല്ലെങ്കിൽ നിങ്ങളെ മനസ്സിലാക്കാനാണ് ഞാൻ ഇത് മുഴുവനും എഴുതിയത്. യു ജസ്റ്റ് റിമെമ്പർ ദിസ് ഇക്വേഷൻ ഓൺലി. എന്താണ് എ ഡോട്ട് ബി എന്നുള്ളത്? എ എക്സ് ബി എക്സ് പ്ലസ് എ വൈ ബി വൈ പ്ലസ് എ സെറ്റ് ബി സെറ്റ് എന്നുള്ളതിന് തുല്യമായിരിക്കും. അപ്പം ഈ ഫോമിൽ തന്നാൽ ഞങ്ങൾ മോഡുലസ് ഓഫ് എ ഇൻറ്റു മോഡുലസ് ഓഫ് ബി ഇൻറ്റു കോസ് തീറ്റ ഒന്നും കാണണ്ട, എളുപ്പമാണ്. ഈ എ എക്സും ബി എസും തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുക, എ വൈയും ബി എയും തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുക, എ സെറ്റും ബി സെറ്റും തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുക, എന്നിട്ട് കൂട്ടി എഴുതുക. ഇത്ര മാത്രമേ ഉള്ളൂ. ഉദാഹരണം പറഞ്ഞാൽ വെക്റ്റർ എ തന്നിട്ടുണ്ട് 2i പ്ലസ് 3j പ്ലസ് കെ, ഇതാണ് എ എന്ന് വിചാരിക്കുക. വെക്റ്റർ ബി ഇത് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്, വെക്റ്റർ ബി ഇസ് ഈക്വൽ ടു 3i പ്ലസ് 2j പ്ലസ് 2k, ഇങ്ങനെ തന്നിട്ടുണ്ടെന്ന് കരുതുക. എന്നിട്ട് നിങ്ങളോട് എ ഡോട്ട് ബി ചെയ്യാൻ ആവശ്യപ്പെട്ടാൽ, എ ഡോട്ട് ബി ചെയ്യാൻ ആവശ്യപ്പെട്ടാൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇതുപോലെ രണ്ടും ആദ്യം ഒന്ന് എടുത്ത് എഴുതിക്കോളൂ. ഇങ്ങനെ എഴുതുക 2i പ്ലസ് 3j പ്ലസ് കെ ഡോട്ട്, പിന്നെന്താണ് 3i പ്ലസ് 2j പ്ലസ് 2k, ഇങ്ങനെ എടുത്തെഴുതുക. ഓക്കെ, എന്നതിന് ശേഷം എക്സ് കമ്പോണൻറ്റ് തമ്മിൽ മൾട്ടിപ്ലൈ, ഇവിടെ 2 ആണ് ഇവിടെ 3 ആണ്, 2 ഉം 3 ഉം തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ എന്താ കിട്ടുക? 2 ഇൻറ്റു 3 പ്ലസ് 3 ഉം 2 ഉം 3 ഇൻറ്റു 2 പ്ലസ് ഇവിടെ കോയഫിഷ്യൻറ്റ് 1 ആണ്, ഇവിടെ കോയഫിഷ്യൻറ്റ് 2 ആണ്. സോ 1 ഇൻറ്റു 2, സോ 2 3s are 6 പ്ലസ് 3 2s are 6 പ്ലസ് 1 2s are 2, ദെർഫോർ 14, ദിസ് മച്ച് യൂണിറ്റ്സ്. അപ്പോൾ അതാണ് എ ഡോട്ട് ബി ചെയ്യാൻ പറഞ്ഞാൽ. കണ്ടോ, എളുപ്പത്തിൽ ചെയ്തത് കണ്ടോ? അപ്പോൾ എളുപ്പത്തിൽ ചെയ്യാൻ സാധിച്ചു. മാത്രമല്ല, നിങ്ങൾ ശ്രദ്ധിച്ചോ, 16 14 എന്ന് കണ്ടു, ദറ്റ് ഈസ് എ നമ്പർ. അതുകൊണ്ട് ഇത് സ്കേലാർ പ്രൊഡക്റ്റ് ആണ്, കണ്ടോ, അതിൽ ഡിറക്ഷൻ ഒന്നും വരുന്നില്ല. ഇതൊരു നമ്പറാണ്, പ്യുവർലി നമ്പറാണ്, അതൊരു സ്കേലാർ ക്വാണ്ടിറ്റിയാണ്. ഞാൻ ചെയ്തത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എയും ബിയും ഇങ്ങനെ 2 വെക്ടേഴ്സുകളെ ഫോമിൽ തന്നാൽ 2i പ്ലസ് 3j പ്ലസ് k, അതുപോലെ തന്നെ 3i പ്ലസ് 2j പ്ലസ് 2k എന്നുള്ള ഫോമിൽ നിങ്ങൾക്ക് 2 വെക്ടേഴ്സുകളെ തന്നിട്ടുണ്ടെങ്കിൽ, എ ഡോട്ട് ബി ചെയ്യുമ്പോൾ, എയും ബിയും നിങ്ങൾ ഡോട്ട് ചെയ്യുമ്പോൾ എന്താ ചെയ്യേണ്ടത്? എ എഴുതുന്നു, ബി എഴുതുന്നു, എന്നിട്ട് ഡോട്ട് ചെയ്യാണ്. അപ്പോൾ നെക്സ്റ്റ് സ്റ്റെപ്പിൽ ഇങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അതിൻ്റെ എക്സ്പാൻഷനും എന്നിട്ട് ഡോട്ട് എടുത്ത് സീറോ ആക്കുന്നതൊന്നും എഴുതേണ്ട കാര്യമില്ല.
ഈ എക്സ് കമ്പോണന്റുകളെ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുക. ടൂ ഇൻറ്റു ത്രീ എന്നാണ്, അപ്പോൾ ടു ഇൻറ്റു ത്രീ, ത്രീ ഇൻറ്റു ടു എന്നാണ്, ത്രീ ഇൻറ്റു ടു അത് എഴുതി. അതുപോലെ തന്നെ ഇവിടെ കോയിഫിഷ്യന്റ് വൺ ആണ്, പ്രത്യേകിച്ച് ഒന്നുമില്ല, ഇവിടെ കോയിഫിഷ്യന്റ് ടു ആണ്, വൺ ഇൻറ്റു ടു എന്ന് എഴുതി. അപ്പോൾ ത്രീ ഇൻറ്റു ടു സിക്സ്, ത്രീ ഇൻറ്റു ടു സിക്സ്, വൺ ഇൻറ്റു ടു ടു. അപ്പോൾ സിക്സ് പ്ലസ് സിക്സ് ട്വൽവ്, പ്ലസ് ടു ഫോർട്ടീൻ, ദാറ്റ് മച്ച് യൂണിറ്റ്സ്. ഇതാണ് എ ഡോട്ട് ബി എന്ന് പറയുന്നത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇവിടെ എവിടെയെങ്കിലും മൈനസ് വന്നിട്ടുണ്ടെങ്കിൽ ആ നെഗറ്റീവ് നമ്പറും കൂടെ കൺസിഡർ ചെയ്തിട്ട് വേണം മൾട്ടിപ്ലൈ ചെയ്യാൻ. ഫോർ എക്സാമ്പിൾ ഇവിടെ ഇപ്പോൾ മൈനസ് ടു ആയിരുന്നു വിചാരിക്കുക, ഇവിടെ മൈനസ് ടു ആയിരുന്നെങ്കിൽ ത്രീ ഇൻറ്റു മൈനസ് ടു എന്നാണ് ഇവിടെ ചെയ്യേണ്ടത്, കണ്ടോ? ത്രീ ഇൻറ്റു മൈനസ് ടു എന്നായിരിക്കണം ഇവിടെ ചെയ്യേണ്ടത്. ആ മൈനസും കൂടെ കൺസിഡർ ചെയ്തിട്ട് വേണം ചെയ്യാൻ. എന്നിട്ട് കൂട്ടി എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എ ഡോട്ട് ബി കാണാം. ഇവിടെ നമ്മൾ എന്ത് ചെയ്തില്ല? മോഡുലസ് ഓഫ് എ കണ്ടില്ല, മോഡുലസ് ഓഫ് ബി കണ്ടില്ല, കോസ് തീറ്റ എത്രയെന്ന് കണ്ടുപിടിച്ചില്ല, കോസ് തീറ്റ എത്രയും തന്നിട്ടുമില്ല. നമുക്ക് എളുപ്പത്തിൽ ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇതാണ് റെക്റ്റാങ്കുലർ കമ്പോണൻറ്റിൻ്റെ ഫോമിൽ തന്നാലുള്ള ഗുണം. രണ്ട് വെക്റ്റേഴ്സ് ഈ ഫോമിൽ തന്നാൽ, അതായത് റെക്റ്റാങ്കുലർ കമ്പോണൻറ്റ് ഫോം എന്നാണ് ഇതിനെ പറയുന്നത്, ഈ ഫോമിൽ തന്നാൽ കൂട്ടാൻ എളുപ്പമാണ്, ഇതുകളെ തമ്മിൽ കൂട്ടിയാൽ മതി. കുറയ്ക്കാൻ എളുപ്പമാണ്, ഇതാ കമ്പോണൻസിൻ്റെ മാഗ്നിറ്റ്യൂഡുകളെ തമ്മിൽ കുറച്ചാൽ മതി. ഇനിയിപ്പോൾ ഇതാ മൾട്ടിപ്ലൈ ചെയ്യാൻ വന്നു, ദാറ്റ് ഈസ് സ്കേലാർ പ്രൊഡക്റ്റ് കാണാൻ വന്നു, അതും എളുപ്പമാണ്. എന്ത് ചെയ്താൽ മതി? അതിൻ്റെ കമ്പോണൻസുകളുടെ മാഗ്നിറ്റ്യൂഡുകളെ ഇതുപോലെ മൾട്ടിപ്ലൈ ചെയ്തിട്ട് ആഡ് ചെയ്യുക. കണ്ടുവോ, എ എക്സ് ബി എക്സ് പ്ലസ് എ വൈ ബി വൈ പ്ലസ് എ സെറ്റ് ബി സെറ്റ്. കാരണം മറ്റുള്ള ഡോട്ട് പ്രൊഡക്റ്റുകളൊന്നും എക്സിസ്റ്റ് ചെയ്യുന്നില്ല. ഐ ഡോട്ട് ഐയും ജെ ഡോട്ട് ജെയും കെ ഡോട്ട് കെയും മാത്രമാണ് എക്സിസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ രീതിയിൽ നമുക്ക് എഴുതാനായിട്ട് സാധിക്കുന്നത്. മനസ്സിലായോ? അപ്പം കമ്പോണൻറ്റ് ഫോമിൽ തന്നാൽ എളുപ്പത്തിൽ കണ്ടുപിടിക്കാം, നമുക്ക് മോഡുലസുകളൊന്നും കാണാതെ തന്നെ എളുപ്പത്തിൽ കാണാനായിട്ട് സാധിക്കും. ഇതാണ് റെക്റ്റാങ്കുലർ കമ്പോണൻറ്റ് ഫോംസിൽ സ്കേലാർ പ്രോഡക്റ്റ് തന്നാൽ കണ്ടുപിടിക്കാനുള്ള മെത്തേഡ്.